ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വീണ്ടും ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ആദ്യമായി ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ബ്രെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാനിൽ 1/2 ലിറ്റർ പാലും എടുത്തിട്ടുണ്ട്. ഈ പാലിൽ നിന്ന് കുറച്ച് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഈ ബ്രെഡ് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മിക്സ് നമുക്കിനി പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ചേർത്ത ശേഷം നമുക്കിനി അതിലേക്ക് ചേർക്കേണ്ടത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ നമ്മളിവിടെ 3 ടേബിൾ സ്പൂൺ ആണ് ചേർക്കുന്നത്. അതിനുശേഷം നമുക്കിനി അതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് കോൺഫ്ലോർ തിളപ്പിക്കുന്ന സമയത്ത് വേണമെങ്കിലും കുറച്ച് പാലിൽ കലക്കി കോൺഫ്ലോർ ചേർക്കാവുന്നതാണ്. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സമയത്ത് തന്നെ ചേർക്കുന്നത്. ഇത് കട്ടയൊന്നുമില്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിൽ നിന്ന് കുറച്ച് പാല് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അത് പിന്നീടൊരാവശ്യത്തിന് വേണ്ടിയാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ബീറ്റ്റൂട്ട് ജ്യൂസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഫുഡ് കളർ താല്പര്യം ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് എടുത്തേക്കുന്നത്. അത് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. കോൺഫ്ലോർ ആയതുകൊണ്ട് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഫ്ലെയിം ഞാൻ മീഡിയത്തിലിട്ടാണ് വേവിക്കുന്നത്. ഇതിപ്പോൾ കുറേശ്ശെയായി കുറുകി വരുന്നുണ്ട്. ഇതിപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് എടുത്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അതിലേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ വല്ലതും തടവിയിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഡയറക്റ്റ് അങ്ങ് ഒഴിച്ചത്. ഇനി നമുക്കിത് കുറച്ച് സമയം തണുക്കാൻ വെക്കാം. നമ്മൾ നേരത്തെ കുറച്ച് പാലെടുത്ത് മാറ്റി വെച്ചിരുന്നില്ലേ? നമുക്കിനി ആ പാലിലേക്ക് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതും നേരത്തെ പോലെ തന്നെ വേവിച്ചെടുക്കാം. ഇതിപ്പം നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് എടുക്കേണ്ടത്. നമുക്കിനി ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സിൻ്റെ പുറത്തേക്ക് സെക്കൻഡ് ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തണുത്ത ശേഷം നമുക്കിനി ഇത് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. ഞാനിപ്പോൾ ഇത് 2 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ പുഡിംഗ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഡെക്കറേഷന് വേണ്ടി ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പാണ് എടുത്തേക്കുന്നത്. നമുക്കിത് വലുതും ചെറുതുമായ ചെറിയ ബബിൾസ് ആയിട്ട് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇതിൽ വൈറ്റ് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതുപോലെ ബബിൾസ് ആക്കി ചെയ്തു കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഡാർക്ക് ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് മാത്രം വെച്ചിട്ട് ചെയ്തത്. ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്താൽ മതി. ഇപ്പം നിങ്ങളൊക്കെ എന്നെക്കാളും പെർഫെക്റ്റ് ആയിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചും ഇഷ്ടത്തിനനുസരിച്ചിട്ടും ചെയ്യാം. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഈ പുഡിംഗ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു പുഡിംഗാണിത്. നമുക്ക് വളരെ വേഗത്തിൽ തന്നെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നാലും പുഡിംഗ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ തണുപ്പോടുകൂടി കഴിക്കുന്നതാണ് ഒരു ടേസ്റ്റ്. കുറച്ചും കൂടെ സെറ്റായി തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി കാണാം. അതുവരെ ടേക്ക് കെയർ. ബൈ.